Indian blog YouTube channel ke ke swagatam channel subscribe cheyga kuda aa bell icon amarthu innathe nammude yatra tamil nadile bhagavathi puram sundaramaya sthalam njangal sanghipikkunna train de agam bhagamana ippo kaanunnathu manohoramaya rail paadayilude njangal train munnottu sanjarichu kondirikkunnu. Warna sundera maya, Bhagavathi Purathe, panangalan karena itu, apadanggalin manusia itu warna tumbuhannya, apadanggalin kanam. Ipol, berelkanam aja dengan, cuudganam aja dengan, Purathe prasiranggalan lah, pelawat pun kalan kaidinnya, walaupun ada tak prasikya, khati kita kuda, manusia maya kacchya, anak poragil. Agaknya pacatan parwadan kali, wajib itu untuk memanohre maya kaca. Namun karena kali itu, ipol nama trainnya Bhagavathi Puram railway station ini empty kali ini. Ini di luar cerita manusia Maya railway station itu orang ini Bhagavathi Puram railway station. Parbadanggal kudu cutta pata, Rusia danggal kudu cutta pata. Manusia Maya kaca. Ipo Venal kala mana? Ini Venal kala teh kalo, Mayat kala ngeri, Manju kala ngeri. Ini kalo orang ini manusia mana? Ini Bhagavathi Puram railway station. Orang nama lu train Bhagavathi Puram railway station itu cerita perbendangan kami cipta pada perbendi remedi amaya itu railway station nama Bhagavathi Puram railway station Chengkota Kollam Desia Padai le Tamil Nadu sendiri le amnya ter railway station kuda ya nama Bhagavathi Puram railway station ar railway station ini. Train yang terkenal adalah Rusdama Nadaku ya, na. Train yang khas tu, chai itu adalah itu. Train yang terjadi yang dah, yang terkali train yang khas melihatnya macam ya, na. Boleh nampol. Boleh nampol mana train yang, atau Madurai lagi boleh mana train ya, na. Madurai Express ya, na. Ini Bhagavathi Puram railway station ini memang ada perempat garisnya. Perempat itu kaca yang ada nampulin pun kara betul. Apatahnya Gurwai itu pergi. Orang train yang ada, ipo nampulin kara betul. A train pergi itu tuh, dure. Perempat yang lebih dia tergerak ke tempat orang ramai baca. Manohara Maya kaca yang kita perlu kahwin. Yang terbang, orang macam itu tuh jarak kita balik. Kawannya, orang tuh mana Manohara Maya station. Kalau parubudan tuh lama dulu, parubudan tuh surya kiraan anggal itu, parubudan kalau bodi kerana kita Manohara Maya kaca. Balik, prakerti bangi ulla kaca. Ia railway station londa. Nalis side parbudanggal kondo cipta putu gada kono, agenya tarbaragal itu badanggal, kesiadanggal. Ipo namlu tarbar itu, kolam bahagut ekilla, bahagai itu, namlu pokar itu, ini Bhagavathi Puram railway station ke porok side gula, parbudanggalagal ana, namlu pokar itu, randa matam platform itu ada itu ana. Ini perbendaharaan kali, kanan itu, manusia mai kaca, manusia mai kaca yang itu. Yatra istana pernah itu dikeleng bilik, itu beri yatra ciri dikeleng, macam yang di railway station kerana, bandi dikeleng. Ipo nama kita kanan itu, railway station itu unbilulna, perbendaharaan kali, wheelet, wheel guna mudi kerana kita, perbendaharaan kita manusia mai kaca. Pernah beli kanan itu Chengkota side lagi, atau bah Tengah si side lagi pernah kaca ya, na.
നമ്മളിപ്പോൾ കാണുന്നത്. നിരവധി തമിഴ് ചിത്രങ്ങൾക്ക്, തമിഴ് സിനിമകൾക്കൊക്കെ പശ്ചാത്തലമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടെയാണ് ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ നമ്മളിവിടെ നേരത്തെ ഇവിടെ ആൽമരങ്ങൾ ഉണ്ടായിരുന്നു. ആൽമരങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേക എടുത്തു പറയേണ്ട, ഈ റെയിൽവേ സ്റ്റേഷന് ഭംഗി കൊടുത്തുകൊണ്ടിരുന്ന, ഈ റെയിൽവേ സ്റ്റേഷന് വ്യത്യസ്തമായി നിലനിർത്തിയിരുന്ന ആൽമരങ്ങളാണ്. റെയിൽവേ വികസനത്തിൻ്റെ ഭാഗമായി ഈ ആൽമരങ്ങൾ മുറിച്ചു മാറ്റപ്പെട്ടു. ആ ആൽമരങ്ങളുടെ മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ കൊടുത്തിരുന്നു, അത് കാണുക. ആൽമരങ്ങളുടെ അവശിഷ്ടം, ഒരു കാലത്തെ തലയെടുപ്പോടെ നിന്ന, ഒരു കാലത്തെ സിനിമകൾക്ക് തന്നെ പശ്ചാത്തലമായിട്ടുള്ള ആൽമരങ്ങളുടെ മുറിച്ചു മാറ്റപ്പെട്ട കാഴ്ചയാണ് ഇപ്പോൾ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ്റെ ബോർഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആൽമരങ്ങളെ മുറിച്ച് മാറ്റപ്പെട്ട ആൽമരങ്ങളുടെ കൂടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് പോകാനുള്ള ശ്രമമാണ്, തിരികെ പോകാനുള്ള ട്രെയിൻ ഇല്ല. അതുകൊണ്ട് ഇവിടുത്തെ പുറത്തേക്ക് ചെന്ന് ഇവിടുത്തെ പാടങ്ങളും കൃഷിയിടങ്ങളൊക്കെ കണ്ടതിന് ശേഷം നേരെ പുളിയറയിൽ ചെന്ന് അവിടെ നിന്ന് ബസ് കയറിയാണ് തിരികെ പോകേണ്ടത്. മുറിച്ച് മാറ്റപ്പെട്ട ആൽമരങ്ങളുടെ അവശിഷ്ടമാണ് ഇവിടെ കാണുന്നത്. സ്റ്റേഷന്റെ ഫ്രണ്ട് ഭാഗം അന്ന് ദൂരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വെയിലേറ്റ് കിടക്കുന്ന പർവ്വതങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തൊട്ടു താഴെ കൃഷികളെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് അടുത്ത മഴ കാത്ത്, അടുത്ത കൃഷി കാത്ത് കിടക്കുന്ന മനോഹരമായ പാടങ്ങൾ, മനോഹരമായ കൃഷിയിടങ്ങളാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇപ്പോൾ നമ്മൾ തെങ്കാശി ഭാഗത്തേക്കുള്ള ആ ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മനോഹരമായ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോകാനുള്ള ഒരു ശ്രമം നടത്തി. ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടാണ്. സാധാരണ റെയിൽവേ സ്റ്റേഷനിൽ കാണുന്ന പോലുള്ള നൈൻ ബോർഡുകളൊന്നും കാണുന്നില്ല. ഒരു പക്ഷേ അവിടെ പണി നടക്കുന്നുണ്ട്. തൊട്ട് മുൻപ് മാവിൻ തോട്ടങ്ങളുണ്ട്. ആ മാവിൻ തോട്ടങ്ങളുടെ കാഴ്ചയാണ് കാണുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ. മാവിൻ തോട്ടങ്ങൾ, അതിൻ്റെ മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മനോഹരമായ കാഴ്ച, ആരെയും ആകർഷിക്കുന്ന കാഴ്ച, ആരെയും വശീകരിക്കുന്ന മനോഹരമായ കാഴ്ച. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൻ്റെ പുറത്തേക്ക് ഇറങ്ങി അവിടെ നിന്നും ഈ ഭഗവതിപുരം ഗ്രാമങ്ങളിലേക്ക് പോകുന്നു റോഡാണ്. വളരെ മനോഹരമായ, പ്രത്യേക ഫീൽ നൽകുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മുടെ കേരളത്തിലൊന്നും ഇപ്പോൾ ഇങ്ങനെയുള്ള റോഡുകളോ ഇങ്ങനെയുള്ള ഗ്രാമങ്ങളോ നഷ്ടപ്പെട്ടില്ല. നമ്മുടെ ഗ്രാമങ്ങളൊക്കെ ടൗണായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തമിഴ്നാട്ടിൽ ഇപ്പോഴും ഗ്രാമങ്ങൾ അതിൻ്റെ നിലയിൽ നിലനിർത്തിയിട്ടുണ്ട്. ഭഗവതിപുരത്തെ മനോഹരമായ പാടങ്ങൾ, മനോഹരമായ കൃഷിയിടങ്ങൾ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. യാത്ര ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലെങ്കിലും ഈ റെയിൽവേ സ്റ്റേഷനും ഈ ഗ്രാമവും സന്ദർശിച്ചിരിക്കണം. മനോഹരമായ കാഴ്ചകൾ കാണണം. നമുക്ക് ദൂരെ വെയിലേറ്റ് കിടക്കുന്ന പർവ്വതം, താഴെ കൃഷിയിടങ്ങൾ, ഒരുപക്ഷെ എഴുത്തുകാർക്കും കവികൾക്കൊക്കെ അവരുടെ ഭാവനയെ തട്ടി ഉണർത്തുന്ന മനോഹരമായ കാഴ്ച, മനോഹരമായ കാഴ്ച ഈ ഭഗവതിപുരം സ്വന്തം ഗ്രാമത്തിന് നൽകാൻ കഴിയും. മനോഹരമായ പാടങ്ങൾ, ഇതിനേക്കാൾ കുറച്ചുകൂടെ കൃഷി, ഒരു കോഴി അവിടെ നിൽക്കുന്നുണ്ട്. പുളിയറയ്ക്ക് പോകുന്ന ഒരു റോഡാണ്, നേരെ ദേശീയപാതയിലേക്ക് ചെന്ന് റോഡ് ചേരും. മനോഹരമായ കാഴ്ച, അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച. വെയിലേറ്റ് ഉണങ്ങി നിൽക്കുന്ന കൃഷിപ്പാടങ്ങളാണ് വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം. കൃഷിയിടങ്ങളുടെ മനോഹരമായ കാഴ്ച, പുതിയ പുതിയ വീടുകൾ നിങ്ങൾ ലഭിക്കാൻ
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ആ ബെൽ ഐക്കൺ അമർത്തുക ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ പ്രോത്സാഹനമാണ് ചാനലിന്റെ വളർച്ചയുടെ ഘടകം നമ്മുടെ വീഡിയോകൾ ഷെയർ ചെയ്യുക മനോഹരമായ കാഴ്ച യാത്ര ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലെങ്കിലും ഈ ഗ്രാമവും ഈ റീവിഷൻ സഞ്ചരിച്ചിരിക്കുന്നു